ചിന്തിക്കണം പെണ്ണെ, നിന്റെ ഏറ്റവും വലിയ ഇബാദത്ത് ഭർത്താവിന്റെ ഹക്കനുസരിച്ച ഭർത്താവിനെ സന്തോഷിപ്പിച്ച് വീട്ടിൽ അടങ്ങി ഒതുങ്ങി നിൽക്കലാ. അത് വലിയ ഇബാദത്താണ്, അതിന് വലിയ കൂലിണ്ട്. മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരിക്കൽ മുത്തറസൂലിന്റെ അടുത്തേക്ക് ഒരു പെണ്ണ് വന്നു. ഹബീബായ നബിയുടെ അടുത്തേക്ക് ഒരു പെണ്ണ് കടന്നു വന്നു. എന്താണ് ആ പെണ്ണിനെ പറയാനുള്ളതെന്നറിയോ? ഹബീബായ നബിയോട് പറഞ്ഞു, നബിയേ അനവാഫിദത്തുൻ നിസാഇ ഇലൈക യാ റസൂലല്ലാ. നബിയേ, ഞാൻ മൊത്തത്തിൽ പെണ്ണുങ്ങളുടെ ഒരു പ്രതിനിധിയായിട്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നത്. നബിയേ, ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ ഇങ്ങനെ ഒരു യോഗം ചേർന്നു, ഞങ്ങളുടേതായ ചില കാര്യങ്ങളെ കുറിച്ച് ചർച്ച നടത്തി, അങ്ങനെ ഞങ്ങൾക്ക് ചില വിഷയങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ പ്രതിനിധിയായി അയച്ചതാണ് എന്നെ. ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, എന്തേ കാര്യം, എന്താ പ്രശ്നം? അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, നബിയേ ഹാദൽ ജിഹാദു കതബഹുല്ലാഹു അലൽ റിജാൽ. നബിയേ, ഈ യുദ്ധം അല്ലാഹു നിർബന്ധമാക്കിയത് ആണുങ്ങൾക്ക് മാത്രമാണല്ലോ. യുദ്ധമെന്നത് എത്ര വലിയ കൂലി കിട്ടുന്ന കാര്യമാണ്! വിജയിച്ചാലും വലിയ പ്രതിഫലം, ഷഹീദായാലോ അതിനേക്കാൾ വലിയ പ്രതിഫലം. ഈ വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണല്ലോ യുദ്ധം. അതല്ലാഹു നിർബന്ധമാക്കിയത് പുരുഷന്മാർക്ക് മാത്രം. വനഹ്നു മഅ്ശറുൻ നിസാ നഖൂമു അലൈഹിം, ഞങ്ങൾ ഈ പെണ്ണുങ്ങൾ അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുക എന്നല്ലാതെ ഞങ്ങൾക്ക് യുദ്ധമില്ലല്ലോ നബിയേ. വലിയ കൂലി കിട്ടുന്ന കാര്യമാണ് യുദ്ധം, അത് ഞങ്ങൾക്കില്ലല്ലോ, അത് ആണുങ്ങൾക്കല്ലേ നബിയെ. അഞ്ചു നേരം പള്ളിയിൽ പോയി ജമാഅത്തായുള്ള നിസ്കാരം, ജുമുഅ, ഇതൊക്കെ ആണുങ്ങൾക്കല്ലേ. വലിയ കൂലി കിട്ടുന്ന കാര്യമൊക്കെ ആണുങ്ങൾക്ക്, ഞങ്ങൾ ഈ പെണ്ണുങ്ങൾ വീട്ടിലിങ്ങനെ ആണുങ്ങൾക്ക് സേവനം ചെയ്തിരിക്കുകയാണല്ലോ, ഇതൊരു പ്രശ്നം തന്നെ, ഇതിനൊരു പരിഹാരം വേണം. അത് ഞങ്ങൾ പെണ്ണുങ്ങൾ ആലോചിച്ച് ചർച്ച ചെയ്ത് അതിനൊരു തീരുമാനമുണ്ടാക്കാൻ അവരെല്ലാവരും കൂടെ എന്നെ ഇങ്ങോട്ട് അയച്ചതാണെന്ന് ആ പെണ്ണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ ഉടനെ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങളാ പെണ്ണിനോട് പറയുന്നു, പെണ്ണേ അബ്ലിഗി മല്ലഖീതി മിനൽ നിസാഇ, കാണുന്ന പെണ്ണുങ്ങളോടൊക്കെയും നീ ചെന്ന് പറയണം പെണ്ണേ, അന്നത്വാഅത സൗജി വഅഇത്തിറാഫം ബിഹഖിഹി യഅദിലു ദാലിക വഖലീലു മിൻകുന്ന മൻ യഫ്അലുഹു. നീ കാണുന്ന പെണ്ണുങ്ങളോടൊക്കെ ചെന്ന് പറ, ഒരു പെണ്ണ് വീട്ടിൽ നിർബന്ധമായ നിസ്കാരമൊക്കെ നിർവഹിച്ച് വീട്ടിൽ വേണ്ട സേവനങ്ങളൊക്കെ ചെയ്ത് ഭർത്താവിന് അനുസരിച്ച് ഒതുങ്ങി ജീവിക്കുന്നത് ഈ പുരുഷൻ പുറത്തു പോയി യുദ്ധം ചെയ്താൽ കിട്ടുന്ന കൂലി കിട്ടാൻ കാരണമാകുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഈ പുരുഷൻ ജമാഅത്തിന് പോയാൽ അയാൾക്ക് കിട്ടുന്ന കൂലി പെണ്ണ് വീട്ടിലിരുന്ന് ഭർത്താവിന് സേവനം ചെയ്താൽ കിട്ടുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൊക്കെ നല്ല ക്ഷമ കാണിച്ച് അല്ലാഹുവിൻ്റെ വജഹുദ്ദേശിച്ച് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കണം. പരമാവധി നല്ല നിലയിൽ പെരുമാറുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭർത്താവിന്റെ ഭാര്യയെ കൊണ്ട് സന്തോഷം കിട്ടണം. ഹബീബാ നബി തങ്ങൾ പറഞ്ഞല്ലോ, അർബഅത്തു മിന സആദ, നാല് കാര്യങ്ങളാണ് ഒരാളുടെ അടിസ്ഥാന വിജയം. അർബഅത്തു മിന സആദ, നാല് കാര്യങ്ങൾ ഒരാളുടെ വിജയത്തിൽ പെട്ടതാണ്. ഒന്ന് അൽ മർഅത്തു സ്വാലിഹ, സ്വാലിഹത്തായ പെണ്ണാണ്, ഭർത്താവിനെ അനുസരിക്കുന്ന സന്തോഷിപ്പിക്കുന്ന പെണ്ണാണ്. അങ്ങനെ ഒരു വിജയം എന്നെ കൊണ്ട് എന്റെ ഭർത്താവിന് കിട്ടുമെന്ന് ഓരോ പെണ്ണും ഈ നിമിഷം ചിന്തിക്കണം. ഇല്ലെങ്കിൽ അങ്ങനെ ആവാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു തൗഫീക് തരട്ടെ. നാല് കാര്യങ്ങളിൽ ഒന്ന് അൽ മർഅത്തു സ്വാലിഹ, രണ്ട് വൽ മസ്കനുൽ വാസിയ, ഓരോരുത്തർക്കും യോജിച്ച രൂപത്തിൽ റാഹത്തുള്ളൊരു വീട്.
നല്ല റാഹത്തുള്ള അയൽവാസി, വൽ മർകബുൽ ഹനി, ഓരോരുത്തരോടും അവർക്ക് യോജിച്ച ഒരു വാഹനം. ഈ നാല് കാര്യങ്ങൾ ഒരാളുടെ അടിസ്ഥാന വിജയത്തിൽ പെട്ടതാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നല്ല ഭാര്യ, അവനാനോ യോജിച്ച റാഹത്തുള്ളൊരു വീട്, റാഹത്തുള്ള അയൽവാസികൾ, സന്തോഷകരമായ റാഹത്തുള്ള അവനാന് യോജിച്ചൊരു വാഹനം. ഇത് ഓരോരുത്തരുടെയും അടിസ്ഥാന വിജയത്തിൽപ്പെട്ടതാണെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തൗഫീഖ് തരട്ടെ.